ഹായ് ഹലോ നമസ്കാരം. C4 കുക്കിംഗ് ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും കുറച്ച് സ്പൈസിയുമായിട്ടുള്ള ഒരു ഡിഷാണ് ചിക്കൻ ചുക്ക. ഈ കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ചിക്കൻ ചുക്ക എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കിയാലോ. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 1 കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 2 സവാള നീളത്തിൽ അരിഞ്ഞത്. ഇതിനായിട്ട് ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലൊരു മഞ്ഞ കളർ കാണുന്നത് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കഴുകി എടുത്തത് കൊണ്ടാണ് ഇതിനൊരു മഞ്ഞ കളറുള്ളത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, നേരത്തെ അരിഞ്ഞു വെച്ച 2 സവാള വറുത്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഇടാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറിയിൽ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ സവാള വറുത്തിടുന്നതിലാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇനി ഈ കറിക്ക് നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ കറിയിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ലെങ്കിലും ഈ കറിക്ക് നല്ലൊരു ഡാർക്ക് കളറ് വരും. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കണം. നേരത്തെ വറുത്തെടുത്ത സവാളയുടെ എണ്ണയാണിത്. ഇനി ഈ എണ്ണയിൽ ഇട്ടിട്ട് തന്നെ ഞാൻ ഒരു സവാള കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവി കിട്ടാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സവാള കൂടി ചേർക്കുന്നത്. ഗ്രേവി വേണ്ട, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറി മതി എന്നുണ്ടെങ്കിൽ ഈ സവാള ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും വഴണ്ട് വന്നാൽ മതി. ഇനി നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കാനില്ല. നമ്മൾ മസാല പുരട്ടി വെച്ച ആ ചിക്കൻ മാത്രം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ബാച്ചിലേഴ്സിനാണെങ്കിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മാത്രം മതി. എനിക്കിതിലൊരു കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ചേർത്തത്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ചുക്ക ഈ ഒരു ഗ്രേവിയിലാണ് എടുക്കുന്നത്. ഇത്ര ഗ്രേവി വേണ്ടെങ്കിൽ ഒന്നുകൂടെ വഴറ്റിയെടുത്താൽ മതി. ഞാൻ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പാകത്തിനാണ് ഞാനിപ്പോൾ ഈ ഗ്രേവിയിൽ എടുക്കുന്നത്. വളരെ സിമ്പിളല്ലേ ഈ ചിക്കൻ ചുക്ക റെഡിയാക്കാനായിട്ട്.
അപ്പോൾ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനാണെങ്കിൽ ഓരോന്നായി ഇടേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.